ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡ് ഡെയിലി ഡോസ് ഓഫ് ഐസൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളിപ്പോ എവിടെയാണുള്ളത്? അങ്ങോട്ട് ഓക്കെ. നമുക്കിന്ന് ഇവിടെ കുറെ ആനകൾ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ? അപ്പൊ എല്ലാരും ചാനൽ ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇവിടെ വന്നപ്പോൾ എന്തോ ഒരു വലിയ മാറ്റം അനുഭവപ്പെടുന്നുണ്ട്. പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇവിടെ വന്നപ്പോൾ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇത്ര ഡെവലപ്പൊന്നും ആയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഡെവലപ്പായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി ടിക്കറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ആനസങ്കേതത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ബിൽഡിങ്. ഇപ്പോൾ ഇത് വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയി. ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ്. എത്ര ടിക്കറ്റ്? ഓക്കെ, അതൊന്നും വേണ്ട. എത്ര സമയം അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? പിന്നെ നമുക്ക് കുട്ടവഞ്ചി അതൊക്കെ ഉണ്ടോ? അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ് അഭിയാൻ? ഓക്കെ, ആനസങ്കേതത്തിലാണുള്ളത്. കോട്ടൂരിനടുത്താണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലപ്പേര് അറിയോ അഭിയാൻ? ഓക്കെ, നമുക്കിവിടെ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം. ടിക്കറ്റ് ഒരാൾക്ക് 40 രൂപയാണ്. നമ്മളെടുത്തു. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ആനകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആനകളുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആനയുള്ള സ്ഥലവും ഇവിടെ തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു മനോഹരമായ കാഴ്ചയാണ്. മുളം കമ്പൗണ്ട് ഉണ്ടാക്കിയ ഒരു ഏർമാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ തൂണും കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ മേലേക്ക് എറിയുന്ന ഒരു നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. ഇവിടെ ഫുള്ള് നല്ല വൈബുള്ളൊരു കാഴ്ചയാണ് ഗൈസ്. പിന്നീട് ആനയൊക്കെ കുളിപ്പിക്കാനും ആനയൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ടിനും കാര്യത്തിന് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയ കുട്ടവഞ്ചിയൊക്കെ സവാരിയുണ്ട്. അതുപോലെ ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. ഒരു ദിവസം രാവിലെ വന്ന് നമുക്കൊരു വൈകുന്നേരം വരെ ഇവിടെ എൻജോയ് ചെയ്യാനുള്ള എല്ലാം ഉണ്ട്. അങ്ങ് കിടക്കുവാണ് വിശാലമായി. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിനടുത്ത് ആര്യനാടിനൊക്കെ അടുത്തായി കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കോട്ടൂർ ആനസങ്കേതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് വരുന്നെങ്കിൽ ഇവിടെ വരിക, വന്ന് എൻജോയ് ചെയ്യാൻ. ഞാനിപ്പോൾ 3-ാമത്തെ പ്രാവശ്യം 4-ാമത്തെ പ്രാവശ്യം കൊണ്ട് ഇവിടെ വരുന്നത്. പക്ഷേ ബ്ലോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇന്നാണ് ഇങ്ങനൊരു ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. ഒരു രക്ഷയില്ല, പൊളിയാണ് സ്ഥലം. ഈ കാണുന്ന സ്പീഡ് ബോട്ടിലായാലും കുട്ടവഞ്ചിയിലായാലും ഇവിടെ അടുത്ത് വരെ കൊണ്ടുപോകുള്ളൂ. വെറും 400 രൂപയാണ്. അതുമാത്രമല്ല 4 പേരും ഒരു കുഞ്ഞിനും പോകാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലുള്ള ബോട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പറ്റുന്നവരൊക്കെ കയറുക, എൻജോയ് ചെയ്യുക, പൊളിയാണ്. ഈ സ്ഥലം എങ്ങനെയുണ്ട് അച്ചുവബി? ബോട്ട് സവാരി കണ്ടോ? പക്ഷേ നമുക്ക് കയറണോ വേണ്ട? നമുക്കതിൻ്റെ കൂടി പോയപ്പോൾ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു. പക്ഷേ ഇവിടുത്തെ ബോട്ട് സർവീസ് എന്ന് വെച്ചാൽ ഈ കാണുന്ന ഇത്രയും സ്ഥലത്തൊന്ന് ജസ്റ്റ് കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരിക. അതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറുന്നില്ല. കാരണം ഇച്ചിരി ദൂരം തോനെ ഉണ്ടാകുന്ന നമുക്ക് കയറി യാത്ര ചെയ്യായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് കയറാനൊക്കെ ഉള്ളവർക്ക് കയറാം. അതുകൊണ്ട് നമുക്ക് ബോട്ട് സർവീസ് നടത്താനുള്ള വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇച്ചിരി ലോങ് പോകുവാണെങ്കിൽ കയറാമായിരുന്നു. ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് എന്തായാലും കയറുന്നില്ല എന്ന് വെച്ചു. അല്ലേ അപ്പോ? അതേ, നീ കൊല്ലത്ത് വന്നപ്പോൾ കയറിയില്ലേ സാമ്പ്രാണിക്കൊടി? അത് തോനെ ദൂരം ഉണ്ടായിരുന്നു. അങ്ങ് വരെയെങ്കിലുമൊക്കെ പോകുവാണെങ്കിൽ നമുക്ക് കയറാമായിരുന്നു. പക്ഷെ ഇത് അടുത്ത് അങ്ങോട്ട് പോയിട്ട് ഒപ്പം തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. പക്ഷേ നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ആദ്യമായിട്ടൊക്കെ ബോട്ട് സർവീസ് നടത്താവുന്നവർക്കൊക്കെ വരാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണ് അല്ലേ?
സേഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് സേഫായി പോയി വരാം. വ്യൂവും കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കിടില വൈബാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ എൻജോയ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ തന്നെ ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട്, ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, വേറെ വൈബാണ്. നമുക്കിവിടെ 2 ആനയെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 2 വയസ്സുള്ള ആനയൊക്കെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ആന ഇവിടെയൊക്കെയാണ് ഉള്ളത്. ഏകദേശം 11ഓളം ആനകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കുറേ ആനകളെ അവരെവിടെ കുളിപ്പിക്കാനോ അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയേക്കുവാണ്, അതാണ് ഇവിടെ കാണാത്തത്. ഇപ്പോൾ നിങ്ങൾ 2 ആനയെ കാണുന്നല്ലോ, ഇനി ആനകളുണ്ട്, നമുക്ക് കാണാം. ഗൈസ്, നമുക്ക് ആനയുടെ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ആന നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളിപ്പോൾ കാണുന്നത് കൊമ്പൻ ആന ഇറങ്ങി വരുന്നതാണ്. കോട്ടൂർ ആന സങ്കേതത്തിൽ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. ആന നമ്മളെ നോക്കുന്നുണ്ട് ഗൈസ്. ഞാനിങ്ങ് പുറകോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് കുട്ടിയാനയാണ്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ കുട്ടിയാനകളിൽ ഒന്നാണ്. മൊത്തം എത്ര ആനയുണ്ട്? ഓ, ആ വലുത് കണ്ടായിരുന്നു. ആ, ഇതിന്റെ പേര് മനുവാ? ഇതിന്റെ പേര് മനു എന്നാണോ? ഓ, ഇത് മനുവാണ്. ഇത് മായ. 5 വയസ്സാണ് ഇതിനുള്ളത്. ഈ ആനയ്ക്ക് 4 വയസ്സാണ്. താഴെ ഒരു ചെറുതൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ കണ്ടിട്ട് വരാം. ഈ റാണ എന്ന് പറയുന്ന ആനയ്ക്ക് 2013 ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഇത് അവിടെ മുള്ളുവേലിയിൽ കുടുങ്ങിക്കിടന്ന ഒരു ആനയാണ്. അവിടെ രക്ഷപ്പെടുത്തി തിരുവനന്തപുരത്തെ കോട്ടൂർ ഈ സ്ഥാനസങ്കേതത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിപ്പോൾ ഓക്കെ ആയി. അന്ന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ബോർഡിൽ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വേറെ ആനയാണ്. ആന ഫുള്ള് ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെയാണ്, എക്സസൈസൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നുന്നത്. രാജുവാണ് അതിൻ്റെ പേര്. 2 വയസ്സാണുള്ളത്. രാജു എന്ന് പറയുന്ന ആനയാണ്. 2 വയസ്സാണുള്ളത്. നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റൂല, ചെറിയ കുഞ്ഞായതുകൊണ്ട് തന്നെ അതിനെ അവരത്രയും സൂക്ഷ്മമായി പരിചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുഞ്ഞുമക്കൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ. അപ്പോൾ വീണ്ടും അടുത്തൊരു കിടിലം വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ.